ഇന്ത്യയും സൗദി അറേബ്യയും തമ്മിൽ സുപ്രധാനമായ ഒരു കരാറിൽ ഒപ്പുവെച്ചിരിക്കുന്നു. യോഗ സഹകരണം സംബന്ധിച്ച കരാർ. ഗൾഫ് മേഖലയിൽ നിന്നും ആദ്യമായാണ് ഒരു രാജ്യം ഇത്തരമൊരു കരാറിൽ ഏർപ്പെടുന്നത്. കോവിഡ് മഹാമാരിയുടെ ഈ കാലത്ത് നല്ല ജീവിതശൈലി രൂപപ്പെടുത്തുന്നതിൽ യോഗയ്ക്ക് വലിയ പങ്ക് വഹിക്കാനാകുമെന്ന് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നു. അതുകൊണ്ട് തന്നെ ഈ കരാറിന് പ്രാധാന്യം ഏറെയാണ്. സൗദി അറേബ്യയും തമ്മിൽ യോഗ സഹകരണത്തിന് ധാരണാപത്രം ഒപ്പിട്ടതാണ് ഈ വർഷത്തെ അന്താരാഷ്ട്ര യോഗാ ദിനത്തിലെ ഏറ്റവും വലിയ നേട്ടം. സൗദിയുടെ തലസ്ഥാന നഗരിയായ റിയാദിലെ ഇന്ത്യൻ എംബസിയിൽ നടന്ന ചടങ്ങിൽ സൗദി സ്പോർട്സ് മന്ത്രാലയത്തിന് വേണ്ടി ലീഡേഴ്സ് ഡെവലപ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ ജനറൽ അബ്ദുള്ള ഫൈസർ ഹമാദും ആയുഷ് മന്ത്രാലയത്തിന് കീഴിലെ മൊറാർജി ദേശായ് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് യോഗയ്ക്ക് വേണ്ടി ഇന്ത്യൻ അംബാസിഡർ ഡോക്ടർ ഔസാഫ് സയ്യിദുമാണ് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത്. This MOU deals with the sharing of with cooperation between the two countries on yoga, especially with regard to education, research and training. So the MOU is already signed between the two countries, and hopefully with the several mandates of the MOU we will be able to bring more synergies between the two countries in the promotion of yoga. സൗദി അറേബ്യയിൽ യോഗ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഇന്ത്യയുടെ എല്ലാ സഹകരണവും ഇതുവഴി ലഭ്യമാകും. യോഗ പഠിപ്പിക്കുന്നതിനായി പ്രത്യേക കേന്ദ്രങ്ങളും തുറക്കും. യോഗ മേഖലയിലെ ഗവേഷണം, പരിശീലനം, വിദ്യാഭ്യാസം എന്നിവയുമായി സഹകരിക്കാൻ ധാരണാപത്രം സഹായിക്കും. Celebrated 7th International Day of Yoga this year, and this year is remarkable in several aspects how we celebrated the International Day of Yoga. In fact, we have seen that there are several significant improvements, significant things which have happened in the kingdom, and the first one was itself in 2017 when yoga was has been recognized as an important sports activity in the kingdom. We really highly appreciate this gesture from the Kingdom of Saudi Arabia. Gulf മേഖലയിൽ ഇത് ആദ്യമായി ഒരു രാജ്യം യോഗ സഹകരണത്തിന് ഇന്ത്യയുമായി കരാർ ഒപ്പുവെച്ചിരിക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. ഏഴാമത് അന്താരാഷ്ട്ര യോഗ ദിനാചരണത്തോടനുബന്ധിച്ച് ജിദ്ദ ഇന്ത്യൻ കോൺസുലേറ്റ് യോഗ പ്രചാരണത്തിനായുള്ള പ്രത്യേക പ്രൊമോഷണൽ വീഡിയോ പുറത്തിറക്കി. ഇതിനകം നവമാധ്യമങ്ങളിലൂടെ ഈ വീഡിയോ ലോകശ്രദ്ധ ആകർഷിച്ചു കഴിഞ്ഞു. കോൺസുലേറ്റിലെ കോൺസുൽ ജനറൽ ഷാഹിദ് ആലത്തിന്റെ നിർദ്ദേശത്തെ തുടർന്ന് സൗദി അറേബ്യ എന്ന രാജ്യത്തിന്റെ ദൃശ്യ മനോഹാരിതയെ കൂടി ഉൾപ്പെടുത്തിയാണ് ഈ പ്രചാരണ വീഡിയോ നിർമ്മിച്ചിരിക്കുന്നത്. ജിദ്ദ ഇന്ത്യൻ കോൺസുലേറ്റിലെ കോൺസുൽ വിഭാഗം മേധാവി ഹംന മറിയം സൗദിയുടെ ദക്ഷിണ മേഖലയിൽ ഉൾപ്പെടുന്ന അബഹ ജിസാൻ പ്രവിശ്യകളിൽ നേരിട്ട് സഞ്ചരിച്ചാണ് ചിത്രീകരണം നടത്തിയത്. ഹംനയും സുഹൃത്ത് പൂജ വാസുദേവനുമാണ് വീഡിയോയ്ക്കായി യോഗ ചുവടുകൾ അവതരിപ്പിച്ചത്. പശ്ചിമേഷ്യയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ സൗദിയുടെ അൽസൂദ മലനിരകളിലും ജിസാൻ പ്രവിശ്യയിലെ ലജബ് താഴ്വരയിലുമായി ചിത്രീകരിച്ച ദൃശ്യങ്ങൾ പകർത്തുന്നതിന് സഹായമായി സാമൂഹ്യ പ്രവർത്തകനായ അഷ്റഫ് കുറ്റിച്ചലും ഉണ്ടായിരുന്നു. സുമേഷ് ഐലറയും ഹബീബ് റഹ്മാനുമാണ് ക്യാമറയ്ക്ക് പിന്നിൽ. The natural light and the calmness of that place could was able to be captured, and finally we got a very serene video. So it was a very beautiful experience, thanks to the beauty of Saudi Arabia and also the richness and beauty of yoga. ശാരീരികവും മാനസികവുമായ ക്ഷേമത്തിനായി യോഗ പരിശീലനം അഥവാ യോഗ ഫോർ വെൽനസ് എന്നതായിരുന്നു ഈ വർഷത്തെ അന്താരാഷ്ട്ര യോഗ ദിനത്തിന്റെ പ്രമേയം. യോഗ ദിനാചരണ പരിപാടികളുടെ ഭാഗമായി
റിയാദ് സ്ഥാനപതി കാര്യാലയത്തിൽ 3 ദിവസം നീണ്ടുനിന്ന യോഗ ആർട്ട് ഫെസ്റ്റിവലും സംഘടിപ്പിച്ചിരുന്നു. സൗദി കലാകാരികളുടെ സംഘടനയായ സെനർജിയും ഇന്റർനാഷണൽ യോഗ ക്ലബും സംയുക്തമായാണ് ഫെസ്റ്റിവൽ ഒരുക്കിയത്. യോഗയും സൗദി ഇന്ത്യൻ സംസ്കാരവും വിഷയമാക്കിയുള്ള 50 ഓളം ചിത്രങ്ങളാണ് സൗദി വനിതകളുടെ നേതൃത്വത്തിൽ ഇവിടെ പ്രദർശിപ്പിച്ചത്. യോഗയുടെ ചരിത്രത്തിൽ സൗദിക്ക് അതുല്യത നേടിക്കൊടുത്ത ചരിത്രപരമായ ധാരണാപത്രം ഒപ്പിടുമ്പോൾ സൗദിയും യോഗയുമായി ബന്ധപ്പെട്ടോർക്കേണ്ട മറ്റൊരു പേരും കൂടിയുണ്ട്, നൌഫ് മുഹമ്മദ് അൽമറവായി എന്ന സൗദി വനിത. അന്താരാഷ്ട്ര തലത്തിൽ പ്രശസ്തയാകുന്ന സൗദി അറേബ്യയിലെ ആദ്യ യോഗ പരിശീലകയാണ് നൌഫ് മറവായി. ഇന്ത്യ പത്മശ്രീ പുരസ്കാരം നൽകി ആദരിച്ച യോഗാചാര്യ. സൗദി അറേബ്യയിൽ 3000-ലധികം പേർക്കാണ് നൌഫ് മറവായി യോഗ പരിശീലനം നൽകുന്നത്. 2010-ൽ സ്ഥാപിതമായ ഗൾഫ് മേഖലയിലെ ആദ്യ യോഗ പഠന കേന്ദ്രം അറബ് യോഗ ഫൗണ്ടേഷന്റെ സ്ഥാപക കൂടിയാണ് നൌഫ് മറവായി. യോഗയ്ക്ക് സൗദിയിൽ പ്രചാരം നൽകുന്നതിൽ പ്രശംസനീയമായ പദ്ധതികൾക്കാണ് റിയാദിലെ ഇന്ത്യൻ എംബസിയും ജിദ്ദ ഇന്ത്യൻ കോൺസുലേറ്റും നേതൃത്വം കൊടുക്കുന്നത്. വിഷൻ 2030-നോടനുബന്ധിച്ച് സൗദി കിരീടാവകാശിയും പ്രതിരോധ വകുപ്പ് മന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ സൗദി അറേബ്യയുടെ പാഠ്യപദ്ധതിയിൽ വിവിധ രാജ്യങ്ങളുടെ സംസ്കാരവും ചരിത്രവും ഉൾപ്പെടുത്തുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. അങ്ങനെ സൗദി സ്കൂൾ സിലബസിലെ കായിക വിഭാഗത്തിൽ യോഗയെയും ഉൾപ്പെടുത്തി കഴിഞ്ഞു.